ഓക്കെ, അടുത്തതായിട്ട് ശോഭ പ്രതിമാതിരി ഇപ്പൊ സ്ക്രീനിൽ വരുമ്പോ മതച്ച് വരാം വന്നോ കാണുന്നുണ്ടോ? ഇല്ലല്ലോ, ഇപ്പൊ ലൈവ് പോകുന്നുണ്ടാണ് ഇപ്പോൾ വരും. ഓക്കെ ഹരേ കൃഷ്ണ. ഓക്കെ, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമേവ കാലോ നിമിഷോ ജനാന ആയുർലവാദ്യ വയവൈക്ഷിണോഷി ഗൂഢസ്ഥ ആത്മാ പരമേഷ്ഠ്യജോ മഹാ ത്വാം ജീവലോകസ്യ ച ജീവ ആത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസിമാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമേവ കാലോ അനിനിമിഷോ ജനാനാം ആയുർലവാദ്യാവയവൈ ക്ഷീണോഷി കൂടസ്ഥ ആത്മാ പരമേഷ്ട്യജോ മഹാംസ്ത്വം ജീവലോകസ്യ ച ജീവ ആത്മാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമേവ കാലോ നിമിഷോ ജനാനാം ആയുർലവാദ്യാവയവൈക്ഷിണോഷി കൂടസ്ഥ ആത്മാ പരമേഷ്ട്യജോ മഹാൻ ത്വം ജീവലോകസ്യ ച ജീവ ആത്മാ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ത്വമേവ കാലോ നിമിഷോ ജനാനാം ആയുർലവാദ്യാവയവൈക്ഷിണോഷി കൂടസ്ഥാത്മാ പരമേഷ്ഠജോ മഹാ സ്ത്വം ജീവലോകസ്യ ച ജീവ ആത്മാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമേവ കാലോ നിമിഷോ ജനാനാം ആയുർലവാദ്യാവയവൈക്ഷിണോഷി കൂടസ്ഥ ആത്മാ പരമേഷ്ഠ്യജോ മഹാംസ്ത്വം ജീവലോകസ്യ ച ജീവ ആത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. പ്രിയപ്പെട്ട ഭഗവൻ, അങ്ങയുടെ ഭഗവത് പദം സംഭവിക്കുന്നതെല്ലാം ദർശിച്ചുകൊണ്ട് നിത്യമായി ഉണർന്നിരിക്കുന്ന ശാശ്വതമായ കാലമെന്ന നിലയിൽ അങ്ങയുടെ വിഭിന്ന ഭാഗങ്ങളായ നിമിഷങ്ങളിലൂടെയും സെക്കൻഡുകളിലൂടെയും നിമിഷങ്ങളിലൂടെയും മണിക്കൂറുകളിലൂടെയും ദിവസങ്ങളുടെ ആയുസ് കുറയ്ക്കുന്നു. എന്നിരുന്നാലും അങ്ങ് മാറ്റമില്ലാത്തവനും പരമാത്മാവെന്ന നിലയിൽ ഒരേ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവനും സാക്ഷിയും പരമപുരുഷനും ജനനമില്ലാത്തവനും സർവവ്യാപിയായ നിയന്താവും ജീവസത്തുക്കളുടെ ജീവന്റെ കാരണവുമാകുന്നു. പാവർത്തമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഈ ശ്ലോകത്തിൽ കൂടസ്ഥൻ എന്ന വാക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഭഗവാൻ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം മാറ്റമില്ലാത്ത കേന്ദ്രബിന്ദുവാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദയശാന്തിന തിഷ്ഠതി. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉപനിഷത്തുക്കളിൽ ഏകത്വം എന്ന വാക്കിനാൽ സൂചിപ്പിക്കുന്നത് പോലെ ലക്ഷോപലക്ഷം ജീവാത്മാക്കൾ ഉണ്ടെങ്കിലും ഭഗവാൻ പരമാത്മാവെന്ന നിലയിൽ അവയിലെല്ലാം സ്ഥിതി ചെയ്യുന്നു. എന്നിരുന്നാലും അനേകത്തിലെ ഏകമാണ് അദ്ദേഹം. ബ്രഹ്മസമിതിയിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ അദ്വൈതമച്യുതം അനാദിം അനന്തരൂപം. അദ്ദേഹത്തിന് അനേകം രൂപങ്ങൾ ഉണ്ടെങ്കിലും അവയെല്ലാം അദ്വൈതം, ഏകവും മാറ്റമില്ലാത്തതുമാണ്. ഭഗവാൻ സർവവ്യാപിയായതിനാൽ അദ്ദേഹം അനശ്വരമായ കാലത്തിന്റെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്നു. ജീവസത്തകൾ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് വിശേഷിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ നാനാത്വത്തിലെ ഏകത്വം എന്ന തത്വശാസ്ത്ര പ്രകാരം, അചിന്ത്യ ഭേദ അഭേദ തത്വശാസ്ത്ര പ്രകാരം അദ്ദേഹം എല്ലാ ജീവസത്തകളുടെയും ഹൃദയങ്ങളിൽ അന്തര്യാമിയായിരിക്കുന്ന അവരുടെ ആത്മാവാകുന്നു. ജീവസത്തകൾ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായതിനാൽ ഗുണപരമായി അദ്ദേഹത്തിന് സമാനനാണെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തരാണ്. എല്ലാ ജീവസത്തകളെയും കർമ്മം ചെയ്യാൻ പ്രചോദിപ്പിക്കുന്ന പരമാത്മാവ് ഏകനും മാറ്റമില്ലാത്തവനുമാണ്. വിഷയങ്ങളും വസ്തുക്കളും കർമ്മങ്ങളും
നാനാവിധങ്ങളിൽ ഉണ്ടെങ്കിലും ഭഗവാൻ ഏകമാണ്. പ്രഭുപാദ രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വപരം നാപരമപ്യനേച വേദച്ച കിഞ്ചിത് വിദിരക്തമസ്തി വിദ്യാകലാസ്തേ തനവശ്യ സർവാ ഹിരണ്യഗർഭോऽസി ബൃഹത്രിപൃഷ്ടഃ. തത്വപരം നാപരമന്യമേച വേദച്ച കിഞ്ചിത് വിദിരക്തമസ്തി വിദ്യാകലാസ്തേ തനവശ്യ സർവാ ഹിരണ്യഗർഭോऽസി ബൃഹത്രിപൃഷ്ടഃ. ശ്രേഷ്ഠവും അധമവും ചരിക്കുന്നതും അചരമവും യാതൊന്നും അങ്ങിൽ നിന്നും വേറിട്ടതല്ല. ഉപനിഷത്തുകൾ പോലുള്ള വൈദിക സാഹിത്യങ്ങളിൽ നിന്നും വൈദിക ജ്ഞാനത്തിന്റെ ഉപഭാഗങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന എല്ലാ ജ്ഞാനവും ചേർന്ന അങ്ങയുടെ ബാഹ്യശരീരമാകുന്നു. അങ്ങ് പ്രപഞ്ച സംഭരണിയായ ഹിരണ്യഗർഭനാണ്. എന്നിരുന്നാലും പരമനിയന്താവായി സ്ഥിതി ചെയ്യുന്ന അങ്ങ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളടങ്ങുന്ന ഭൗതിക ലോകത്തിന് അതീതനാണ്. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. പരം എന്ന വാക്കിനി പരമകാരണം എന്നും അപരം എന്ന വാക്കിനി ഫലം എന്നുമാണ് പറഞ്ഞത്. പരമകാരണം പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനും ഫലം ഭൗതിക പ്രകൃതിയുമാണ്. ചരങ്ങളും അചരങ്ങളുമായ ജീവസത്തകൾ വൈദിക കലാശാസ്ത്രാനുശാസനങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവയാകിയാൽ അവയെല്ലാം പരമാത്മാവെന്ന നിലയിൽ കേന്ദ്രമായ ഭഗവാന്റെ ബാഹ്യശക്തിയുടെ വികാസങ്ങളാണ്. ബ്രഹ്മാണ്ടങ്ങൾ, പ്രപഞ്ചങ്ങൾ പരമോന്നതനായ ഭഗവാന്റെ ഒരു ശ്വസന കാലയളവോളം നിലനിൽക്കുന്നു. നിശ്വസിത കാലമതാവലംബ്യാജോ ജീവന്തി ലോമ വിലജ ജഗദണ്ഡനാഥ ബ്രഹ്മസംഹിതയിൽ പറയും. അപ്രകാരം അവയും മഹാവിഷ്ണുവിന്റെ ഗർഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നതിന്. അതിനാൽ യാതൊന്നും ഭഗവാനിൽ നിന്നും വേറിട്ടതല്ല. ഇതാണ് അചിന്യ ഭേദ അഭേദ തത്വം. പ്രഭുപാദ കി ജയ്. 33-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. വ്യക്തം വിഭോ സ്ഥൂലമിദം ശരീരം യേനേന്ദ്രിയ പ്രാണമനോഗുണാം ത്വാം ഭുങ്ക്ഷേ സ്ഥിതോ ദാമനി പാരമേഷ്ട്യാ അവ്യക്ത ആത്മാ പുരുഷ പുരാണഃ. വ്യക്തം വിഭോ സ്ഥൂലമിദം ശരീരം യേനേന്ദ്രിയ പ്രാണമനോഗുണാം ത്വാം ഭുങ്ക്ഷേ സ്ഥിതോ ദാമനി പാരമേഷ്ട്യാ അവ്യക്ത ആത്മാ പുരുഷ പുരാണഃ. അല്ലയോ ഭഗവാൻ, അങ്ങ് മാറ്റമില്ലാതെ സ്വധാമത്തിൽ സ്ഥിതി ചെയ്ത് വിശ്വാവിഷ്കാരത്തിൽ അങ്ങയുടെ വിശ്വരൂപം വികസിപ്പിക്കുന്നു. അപ്രകാരം ഭൗതിക ലോകം ആസ്വദിക്കുന്നതിന് ആവിർഭവിക്കുന്നു. അങ്ങ് ബ്രഹ്മവും പരമാത്മാവും പുരാതനനുമായ പരമപുരുഷനാകും. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അവ്യക്തിഗത ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 സവിശേഷതകളിൽ നിരപേക്ഷത ദർശിക്കുന്നു. വിശ്വാവിഷ്കാരം ഭഗവാന്റെ സ്ഥൂലമായ ഭൗതിക ശരീരമാണ്. അദ്ദേഹം തന്റെ അവിഭാജ്യ ഘടകങ്ങളും ഗുണപരമായി തനിക്ക് തുല്യരായ ജീവസത്തകളായി വികസിച്ച് ഭൗതിക രസങ്ങളുടെ സ്വാദാസ്വദിക്കുന്നു. പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ വൈകുണ്ഠ ലോകങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ അദ്ദേഹം ആധ്യാത്മിക രസങ്ങൾ ആസ്വദിക്കുന്നു. അതിനാൽ ഭഗവാൻ എന്ന ഏകനായ നിരപേക്ഷ സത്യം അദ്ദേഹത്തിന്റെ ആധ്യാത്മികമായ ബ്രഹ്മജ്യോതിസിനാൽ വിശ്വാവിഷ്കാരമെങ്ങും വ്യാപിച്ചിരിക്കുന്നു. 34-ാമത്തെ ശ്ലോകം. ഇതൊക്കെ ബ്രഹ്മാവിനെ സ്തുതിച്ചുകൊണ്ട് ഹിരണ്യകശിപു പറയുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, എല്ലാറ്റിന്റെയും പരമകാരണം എന്ന് പറയുന്നത് ഭഗവാനാണ്. എല്ലാറ്റിന്റെയും നേതാവ് ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. ബ്രഹ്മാവ് ഇവിടെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സൃഷ്ടി നടത്തുന്നതെന്ന് മാത്രം അല്ലെ. ഈ വാക്കുകളൊക്കെയും തന്നെയും ബ്രഹ്മാവിനെ സ്തുതിക്കുന്നതാണ്. ഇത് പ്രഭുപാദർ അത് ക്ലിയർ ആക്കുന്നു. കൃഷ്ണനാണ് പരമദിവ്യോത്ത കൃഷ്ണൻ എന്നുള്ള കാര്യം ശാസ്ത്രം. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അനന്ത്യാവ്യക്ത രൂപേണ യേനേതാമഖിലം തദം ശക്തിയുക്തായ തസ്മൈ ഭഗവതേ നമഃ.
അനന്താവ്യക്തരൂപേണ യേനേതാമഖിലം തദം ചിദശക്തിയുക്തായ തസ്മൈ ഭഗവതേ. അപരിമേയവും അവ്യക്തമായ രൂപത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സമഗ്ര ലോകത്തെ വിസ്മരിപ്പിച്ച പരമോന്നതന് അപരിമേയവും അവ്യക്തവുമായ രൂപത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സമഗ്ര ലോകത്തെ വിസ്തരിപ്പിച്ച പരമോന്നതന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹം ബാഹ്യവും ആന്തരികവുമായ ശക്തികളുടെയും ജീവസത്തകളാകുന്ന സംയുക്ത തടസ്സ ശക്തികളുടെയും ഉടമയാണ്. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ഭഗവാൻ അളവറ്റ വിവിധ ശക്തികളുണ്ട്. പരാശക്തി വിവിധ ശ്രൂയത. അവയെ ബാഹ്യമെന്നും അന്തരംഗ ശക്തി എന്നും തടസ്സ ശക്തി എന്നും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ബാഹ്യശക്തി ഭൗതിക ലോകത്തെയും അന്തരംഗ ശക്തി ആധ്യാത്മിക ലോകത്തെയും സമ്മിശ്രമായ തടസ്സ ശക്തി ജീവസത്തകളെയും പ്രകടമാക്കുന്നു. ജീവസത്ത പരബ്രഹ്മത്തിന്റെ അവിഭാജ്യ ഘടകം എന്ന നിലയിൽ വാസ്തവത്തിൽ ആന്തരിക ശക്തിയാണ്. പക്ഷെ ഭൗതിക ശക്തിയുമായി സമ്പർക്കത്തിലാകുന്നത് മൂലം അവൻ ഭൗതികവും ആന്തരികവുമായ ശക്തികളുടെ സമ്മിശ്ര ഉത്ഭവമാകുന്നു. ഭഗവാൻ ഭൗതിക ശക്തിക്ക് അതീതനും സദാ ആധ്യാത്മിക ലീലകളിൽ വ്യാപൃതനുമാണ്. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലീലകളുടെ ബാഹ്യമായ ഒരു ആവിഷ്കാരം മാത്രമാണ് ഭൗതിക ശക്തി. ഇതൊക്കെ ബ്രഹ്മാവിനെ എന്താ പറയാ, സാധാ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സോപ്പിടുക അല്ലെ. ബ്രഹ്മാവിനെ ഇങ്ങനെ സ്തുതികൾ മഹത്വവൽക്കരിക്കുന്നതാണ്, സ്തുതിക്കുന്നതാണ് അല്ലെ. യഥാർത്ഥത്തിൽ ബ്രഹ്മാവിന്റെയും നിയന്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. ഓ, ഇനി വരങ്ങൾക്കൊക്കെ ചോദിക്കുന്നതാണ് 5-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദി ദാസ്യസ്യ അഭിമതാൻ വരാൻ മേ വരദോത്തമാ ഭൂതേഭ്യസ്തേഭ്യോ മൃത്യുർമാൻ മമ പ്രഭോ. യദി ദാസ്യസ്യ വിമതാൻ വരാൻ മേ വരദോത്തമാ ഭൂതേഭ്യസ്തേഭ്യോ മൃത്യുർമാ ഭൂമൻ മമ പ്രഭോ. അല്ലയോ പ്രഭോ, വരദായകരിൽ ഉത്തമരായവനെ അങ്ങ് സ്വതയം ഞാൻ കാക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ നൽകുന്നതായാൽ അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിയാലും എനിക്ക് മരണം ഉണ്ടാക്കരുത്. തുടങ്ങിയില്ലേ, വരങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഇത്ര നേരം ബ്രഹ്മാവിനെ സ്തുതിച്ചു, മഹത്വവൽക്കരിച്ചു. അങ്ങാണെല്ലാം അല്ലെ. നീ എന്താ പറയുന്നത്? അങ്ങാണെല്ലാം സൃഷ്ടിച്ചത് എന്നൊക്കെ പറഞ്ഞു. എന്താ പറയുന്നത്? അങ്ങ് സൃഷ്ടിച്ച ഒരു ജീവിയാലും എനിക്ക് മരണമുണ്ടാവരുത്. അപ്പോ ഭഗവാനിൽ നിന്നും ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളതാണ് ബ്രഹ്മാവിനെ അല്ലെ. പിന്നീട് ഉപസൃഷ്ടികൾ നടത്തിയതാണ് ബ്രഹ്മാവെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ. അപ്പൊ ഇവിടെ പറയുന്നു, ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരു ജീവിയാലും എനിക്ക് മരണം ഉണ്ടാവരുത്. വരം നൽകുന്നതിൽ ഉത്തമനായവനെ എന്നാണ് വിളിക്കുന്നത് ബ്രഹ്മാവ്. ഭാവാർത്ഥം ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഈ പ്രപഞ്ചത്തിലെ ആദിമ ജീവസത്തയായ ബ്രഹ്മാവ് ഈ ലോകത്തിൽ വസിക്കുന്നതിന് നാനാതരം ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. അതിനാൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ജീവസത്തകളെല്ലാം ഉന്നത ജീവസത്തയിൽ നിന്നാണ് ജനിച്ചത്. ആത്യന്തികമായി കൃഷ്ണനാണ് പരമോന്നത ജീവസത്ത. എല്ലാ ജീവികളുടെയും പിതാവ്. അഹം ബീജ പ്രതാപിത. എല്ലാ ജീവസത്തകളെയും ബീജദാതാവായ പിതാവ് അദ്ദേഹമാണ്. അങ്ങനെയായിരിക്കെ ഹിരണ്യകശിപു ബ്രഹ്മദേവനെ പരമദിവ്യോത്തം കൃഷ്ണനായി ഭഗവാനായി ആരാധിക്കുകയും ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ അമരത്വം പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ യുഗാന്ത്യത്തിൽ ബ്രഹ്മദേവനും മരിക്കുമെന്ന് മനസ്സിലാക്കിയ ഹിരണ്യകശിപു ശ്രദ്ധാപൂർവം അമരത്വത്തിന് സമാനമായ വരം ചോദിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബ്രഹ്മദേവനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിയാലും താൻ വധിക്കപ്പെടരുതെന്നാണ് അയാളുടെ ആദ്യത്തെ ആവശ്യം.
എന്താണ് പ്രഭുപാദം ഇവിടെ വളരെ വ്യക്തമാക്കുന്നു. അഹം ബീജപ്രതാപിത, എല്ലാ ജീവസത്തകളുടെയും ബീജദാതാവായിട്ടുള്ള പിതാവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. ബ്രഹ്മാവിനെയും സൃഷ്ടിച്ചത് ഭഗവാനാണ്. ബ്രഹ്മാവ് ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ എല്ലാറ്റിന്റെയും ഉത്ഭവം ഗർഭോദകശായി വിഷ്ണുവാണ്. അതിലും ഉയർന്ന തലത്തിൽ ബ്രഹ്മാവ് ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് വൃന്ദാവനത്തിൽ വെച്ചിട്ട് ഭഗവാനെ പരീക്ഷിക്കുവാനായിട്ടും ആ ബ്രഹ്മവിമോഹന ലീല നടത്തി. ഞാൻ ആരാധിക്കുന്നത് ഗർഭോദകശായി വിഷ്ണു. വിഷ്ണുവിനേക്കാളും വലിയ ഒരാളുണ്ടോ? ഇവിടെ വൃന്ദാവനത്തിൽ ഗോപന്മാരൊക്കെ വന്നിട്ട് സൽക്കരിക്കും, എല്ലാവരും സ്തുതിക്കും. ആ ബ്രഹ്മവിമോഹന ലീലയ്ക്ക് ശേഷം ബ്രഹ്മാവിന് മനസ്സിലായി കൃഷ്ണനാണ് പരമദിവ്യം. അപ്പൊ ഇവിടെ അതുകൊണ്ട് പറയുന്നു, ഹിരണ്യകശിപു ബ്രഹ്മദേവനെ പരമദിവ്യത്വ പുരുഷനായി കണ്ടുകൊണ്ടാണ് ഇത്രയേരം സ്തുതിച്ചിട്ടുള്ളത്, അല്ലെ? അപ്പോ ഇത്ര നേരം സ്തുതിച്ചിട്ടുള്ള ആ ബ്രഹ്മാവിന് പോലും മരണമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഹിരണ്യകശിപു അമരത്വത്തിന് സമാനമായിട്ടുള്ള അമരത്വം, മരണമില്ലാത്ത അവസ്ഥ ലഭിക്കില്ല. എന്നാൽ എനിക്ക് അതുപോലെ ആരാലും മരണം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ആദ്യത്തെ ആവശ്യം പറയുന്നത്, ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ള ഒരു ജീവിയാലും എനിക്ക് മരണം. അടുത്തടുത്ത ഓരോരോ വരങ്ങൾ ചോദിക്കുന്നതാണ്. 36-ാമത്തെ ശ്ലോകം. ഇനി 2 ശ്ലോകങ്ങൾ ഒരുപാട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ന അന്തർബഹിർദിവ നക്തമന്യസ്മദാപി ചായുധി ന ഭൂമൈ ന അംബരേ മൃത്യുർ ന നരേർന മൃഗൈരപി. ന അന്തർബഹിർദിവ നക്തമന്യസ്മാദപി ചായുധി ന ഭൂമോ ന അംബരേ മൃത്യുർ ന നരേർന മൃഗൈരപി. ഏതെങ്കിലും മന്ദിരത്തിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ പകലിലോ രാത്രിയിലോ ഭൂമിയിൽ വെച്ചോ ആകാശത്ത് വെച്ചോ ഞാൻ മരിക്കുകയില്ലെന്ന് വരം നൽകിയാലും അങ്ങയാൽ സൃഷ്ടിക്കപ്പെടാത്ത ഏതെങ്കിലും ജീവിയാലോ ആയുധത്താലോ മനുഷ്യനാലോ മൃഗത്താലോ എന്റെ മരണം സംഭവിക്കുകയില്ലെന്ന് അനുഗ്രഹിച്ചാലും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഒരു വരാഹത്തിന്റെ രൂപത്തിൽ തന്റെ സഹോദരൻ ഹിരണ്യാക്ഷനെ വധിച്ച വിഷ്ണു ഭഗവാൻ ഒരു മൃഗത്തിന്റെ രൂപമെടുത്ത് തന്നെയും വധിക്കുമോ എന്ന് ഹിരണ്യാക്ഷന് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഏതൊരു മൃഗത്തിൽ നിന്നും തനിക്ക് മൃത്യു സംഭവിക്കാതിരിക്കുവാൻ അവൻ മുൻകരുതലെടുക്കുന്നു. എന്നാൽ ഒരു മൃഗത്തിന്റെ രൂപം എടുക്കാതെ തന്നെ വിഷ്ണുവിന് അവിടുത്തെ സാന്നിധ്യം ഇല്ലാതെ എവിടെയും ചെന്നെത്താൻ ശക്തിയുള്ള സുദർശന ചക്രം അയച്ച് അവനെ വധിക്കാൻ കഴിയും. അത് അറിവുള്ള ഹിരണ്യാക്ഷൻ അത്തരം ആയുധങ്ങളിൽ നിന്നുള്ള മരണത്തെ ചെറുക്കുന്നതും മുന്നിൽ കണ്ടു. മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് ആരാരെങ്കിലും വധിക്കപ്പെടുമോ എന്ന ഭയമുണ്ടായതിനാൽ അവൻ മറ്റൊരു രാജ്യത്ത് വെച്ചോ ഒരു സ്ഥലകാലത്തിലും മരിക്കാതിരിക്കുവാനും മുൻകരുതലെടുത്തു. ഉന്നതങ്ങളും അധമങ്ങളുമായ ധാരാളം ഗ്രഹങ്ങൾ ഉള്ളതിനാൽ ആ ലോകവാസികളാൽ ആരാലും വധിക്കപ്പെടാതിരിക്കുവാനും അവൻ ജാഗ്രത പാലിച്ചു. 3 ആദിമ മൂർത്തികളുണ്ട്, ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരൻ. ബ്രഹ്മാവ് തന്നെ കൊല്ലുകയില്ലെന്ന് ഹിരണ്യകശിപുവിന് അറിയാം. എങ്കിലും വിഷ്ണു ഭഗവാനാലും മഹാദേവനാലും വധിക്കപ്പെടാതിരിക്കുവാനും അവൻ ആഗ്രഹിച്ചു. പരിണിത ഫലമായി അവൻ അത്തരമൊരു വരത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. അപ്രകാരം പ്രപഞ്ചത്തിലെ ഏതൊരു ജീവിയാലും തന്റെ മരണം സംഭവിക്കാത്ത വിധം സംരക്ഷിതനായി സ്വയം ചിന്തിച്ചു. തന്റെ ഗൃഹത്തിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ സ്വാഭാവികമായ മരണം സംഭവിക്കാതിരിക്കുവാനും അവൻ ജാഗ്രതയോടെ മുൻകരുതലെടുത്തു. ശ്രീല പ്രഭുപാദ് കി ജയ്. 37-38 ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസുബിർവാ സുമദ്ബിർവാ സുരാസുരമോഹ രഗൈഹി
അപ്രതിദ്വന്ദ്വതാം യുദ്ധേ ഏകപത്യം ച ദേഹിനാം സർവേഷാം ലോകപാലാനാം മഹിമാനാം യദാത്മനഃ തപോ യോഗ പ്രഭാവാണാം യന്നരിഷ്യതി കർഹിചിത് വ്യസുഭിർവാ വിസിഭിർവാ സുരാസുരാസ്മഹോരഗിഃ അപ്രതിദ്വന്ദ്വതാം യുദ്ധേ ഏകപത്വം ഹൃചേഹിനാം സർവേഷാം ലോകപാലാനാം മഹിമാനം യദാത്മനഃ തപോ യോഗ പ്രഭാവാണാം യന്നരിഷ്യതി കർഹിചിത്. രത്നം ഭാവാർത്ഥമേസ്യ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ജീവനുള്ളതോ അല്ലാത്തതോ ആയ ഒന്നിനാലും ഞാൻ വധിക്കപ്പെടുകയില്ലെന്ന് എനിക്ക് വരം തന്നാലും, കൂടാതെ ഏതെങ്കിലും ദേവനാലോ അസുരനാലോ അതോ ലോകത്തെ മഹാസർപ്പത്താലോ എനിക്ക് മരണം ഉണ്ടാവുകയില്ലെന്ന് വരം നൽകണം. യുദ്ധഭൂമിയിൽ അങ്ങ് ആരാലും വധിക്കപ്പെടുകയില്ലാത്തതിനാൽ അങ്ങേക്ക് എതിരാളികളില്ല. അതേപോലെ എനിക്കും എതിരാളികൾ ഉണ്ടാവില്ലെന്ന് അനുഗ്രഹിക്കും. എല്ലാ ജീവികൾക്കുമേലും ആരാധനാമൂർത്തികൾക്കുമേലും ആധിപത്യവും ആ പദവി നേടിയതിലുള്ള മഹത്വവും എനിക്ക് നൽകും. കൂടാതെ ദീർഘ തപസ് കൊണ്ടും യോഗാനുഷ്ഠാനം കൊണ്ടും നേടാൻ കഴിയുന്ന നിഗൂഢ ശക്തികൾ ഒരു കാലത്തും നശിച്ചു പോവുകയില്ലാത്തതിനാൽ അവയും എനിക്ക് തരുക. ബ്രഹ്മദേവൻ സുദീർഘമായ കഠിനവ്രതങ്ങൾ, തപസ്സുകൾ, നിഗൂഢ യോഗം, ധ്യാനം തുടങ്ങിയവയിലൂടെയാണ് അദ്ദേഹത്തിന്റെ പരമോന്നത പദവി നേടിയത്. ഹിരണ്യകശിപു അതേ പദവി ഇച്ഛിച്ചു. നിഗൂഢ യോഗത്താലും തപശ്ചര്യകളാലും മറ്റു പ്രക്രിയകളാലും നേടുന്ന സാധാരണ ശക്തികൾ ചിലപ്പോൾ നശിച്ചു പോകുമെന്നാൽ ഭഗവാന്റെ കാരുണ്യത്താൽ ആർജിക്കുന്ന ശക്തികൾ ഒരിക്കലും നശിക്കുകയില്ല. അതിനാൽ ഒരിക്കലും നശിക്കുകയില്ലാത്ത വരമായിരുന്നു ഹിരണ്യകശിപുവിന് ആവശ്യം. പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ അമരത്വം നേടാൻ ഹിരണ്യകശിപുവിന്റെ പദ്ധതി എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുമരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ രൂപം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് നേരത്തെ എടുത്ത ഭാഗങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഭഗവാനാണ് എല്ലാവരുടെയും നിയന്താവ്, അല്ലെ? അഹമാതിർഹിദേവാനാം, എല്ലാ ദേവന്മാരുടെയും നിയന്താവ് ഭഗവാന്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ ഭഗവാനാണ്, അല്ലെ? ആ കാര്യങ്ങളൊക്കെ പ്രഭുപാദർ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നു. എന്നാൽ ഇവിടെ ബ്രഹ്മാവിനെ പരമദിവ്യത്വ പുരുഷനായിട്ട് പരമകാരണമായിട്ട് കണ്ടുകൊണ്ടാണ് ഇവിടെ ഹിരണ്യകശിപു സ്തുതിക്കുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ അധികം പ്രാധാന്യം കൊടുക്കുന്നില്ല. അതിൽ പ്രഭുപാദർ കൃത്യമായിട്ട് പറയുന്നു എല്ലാ ദേവന്മാരുടെയും നിയന്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നുള്ള കാര്യം. ഓക്കെ. ഇപ്പൊ ഹിരണ്യകശിപു ബ്രഹ്മാവിനെയാണ് തപസ് ചെയ്തത്. അതുകൊണ്ട് ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടികളും നടത്തുന്നത്, അല്ലെ? അതുകൊണ്ട് ബ്രഹ്മാവിനെ സ്തുതിക്കുന്നു, മഹത്വവൽക്കരിക്കുന്നു, അല്ലെ? എന്നാൽ യഥാർത്ഥത്തില് ബ്രഹ്മാവിന്റെയും എല്ലാവരുടെയും നിയന്താവ് എന്ന് പറയുന്നത്, എല്ലാറ്റിന്റെയും സൃഷ്ടി എന്ന് പറയുന്നത് അഹം ബീജപ്രദാപിത ഭഗവാനാണ്. എല്ലാറ്റിന്റെയും ബീജപ്രദാതാവായിട്ടുള്ള പിതാവ്, എല്ലാറ്റിന്റെയും നിയന്താവ്. അതുകൊണ്ട് ആ ഭാഗങ്ങൾക്ക് അധികം പ്രാധാന്യം നൽകുന്നില്ല. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത് ഹിരണ്യകശിപു ചോദിക്കുന്ന വരങ്ങളാണ് ഇവിടെ, അല്ലെ? അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്തുതിയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ബ്രഹ്മാവിനെ, അല്ലെ? സാധാരണ നിലക്ക് ആൾക്കാർ പറയും കാര്യങ്ങൾ സാധിക്കാൻ ഒരു സോപ്പിടുന്നു എന്നൊക്കെ പറയും നാടൻ ഭാഷയിലൊക്കെ, അല്ലെ? അതുപോലെ ബ്രഹ്മാവിനെ ഭഗവാനാണെന്ന രീതിയിൽ സ്തുതിക്കുകയുണ്ടായി, അല്ലെ?
എന്തുകൊണ്ടാണ് ഇത്? ഹിരണ്യകശിപുവിന് ഭഗവാനോട് അസൂയാണ്, വിഷ്ണുവിനോട് അസൂയാണ്. എന്തുകൊണ്ടാണ്? തന്റെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷനെ വധിച്ചിരിക്കുന്നു. അല്ലെ? നമ്മൾ നേരത്തെ ഭാഗവത്തിൽ നേരത്തെ ഹിരണ്യാക്ഷനെ വധിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ നേരത്തെ പഠിക്കുകയുണ്ടായി. വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ വന്നു. അപ്പൊ ഭഗവാനോട് അസൂയ. അപ്പൊ അതുകൊണ്ട് എന്താണ് ഭഗവാനായിട്ട് ആരെയെ കാണുന്നത്? ബ്രഹ്മാവൻ. അല്ലെ? അപ്പൊ ഇവിടെ ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞു. അല്ലെ? അപ്പൊ ഇവിടെ ആ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ള ഒരു ജീവിയാലും എനിക്ക് മരണം ഉണ്ടാവരുതെന്നാണ് ആദ്യമായിട്ട് ഹിരണ്യകശിപു ആവശ്യപ്പെടുന്നത്. എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന എല്ലാം ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അല്ലെ? ആദ്യം ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമര ഉണ്ടാവുകയും ആ താമരയിൽ, ആ താമര ആരാണ് സൃഷ്ടിച്ചത്? ഭഗവാനാണ്. ആ താമരയിൽ ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും ചെയ്തു. പിന്നീട് ബ്രഹ്മാവാണ് മറ്റുള്ള സൃഷ്ടികളൊക്കെ നടത്തി, രൂപസൃഷ്ടികളൊക്കെ നടത്തി. അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നു ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരു ജീവികളാലും എനിക്ക് മരണം ഉണ്ടാവരുതെന്നാണ് പറയുന്നത്. പറയുന്നു ഗർഭോദക്ഷായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഈ പ്രപഞ്ചത്തിലെ ആദ്യ ജീവസത്യായ ബ്രഹ്മാവ് ഈ ലോകത്തിൽ വസിക്കുന്നതിന് നാനാതരം ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. അതിനാൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ജീവസത്തകളെല്ലാം ഉന്നത ജീവസത്തയിൽ നിന്നാണ് ജനിച്ചത്. ആത്യന്തികമായി കൃഷ്ണനാണ് പരമോന്നത ജീവസത്ത. എല്ലാ ജീവസത്തകളുടെയും പിതാവ് അഹം ബീജപ്രദാപിത. എല്ലാ ജീവസത്തകളുടെയും ബീജദാതാവായിട്ടുള്ള പിതാവ് അദ്ദേഹമാണ്. അങ്ങനെ ഇരിക്കെ ഹിരണ്യകശിപു ബ്രഹ്മദേവനെ പരമദിവ്യപുരുഷനായ ഭഗവാനായി ആരാധിക്കുകയും ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ അമരത്വം പ്രതീക്ഷിക്കുകയും ചെയ്തു. അതാണ് ഭഗവാനാണെങ്കിൽ ഒരിക്കലും മരണമില്ല. അല്ലെ? ഭഗവാന് നാശമില്ല. ഭഗവാൻ സച്ചിദാനന്ദമയനാണ്. സച്ചിദാനന്ദ വിഗ്രഹ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാധ സർവകാരണങ്ങൾ ബ്രഹ്മാവ് തന്നെ പറയുന്നതാണ്. ഇപ്പൊ ബ്രഹ്മാവ് നേരത്തെ പറഞ്ഞു അമരത്വമുള്ളവരാണെന്ന്. അല്ലെ? എന്നാൽ ബ്രഹ്മാവിനും മരണമുണ്ട്. അത് നമ്മുടെ സാധാരണ ജീവസത്തകളുടേതുപോലെയല്ല, വളരെ നീണ്ട ആയുർദൈർഘ്യമാണ് ബ്രഹ്മാവിന്റെ. അല്ലെ? അത് വിചാരിച്ച് ബ്രഹ്മാവിനും നാശമില്ലാതില്ല. അല്ലെ? ഇവിടെ പറയുന്നു ഭഗവാനായി കണ്ടുകൊണ്ട് ബ്രഹ്മാവിനെ സ്തുതിക്കുകയുണ്ടായി. ബ്രഹ്മാവിൽ നിന്നും അമരത്വം പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മാവിന് പോലും മരണമുണ്ട്. അല്ലെ? അതുകൊണ്ട് ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തിനാർജ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മാവിന് ഇങ്ങനെയുള്ള വരം നൽകാനായിട്ട് സാധിക്കില്ല, അമരത്വം. നേരത്തെ തന്നെ ബ്രഹ്മാവ് പറഞ്ഞതാ. നേരത്തെ ഹിരണ്യകശിപു ചോദിക്കുന്നതിന്റെ മുന്നേ തന്നെ നേരത്തെ പറഞ്ഞു. അല്ലെ? അമരത്വമുള്ള ഞാൻ ആ മരണമുള്ള നിനക്ക് എന്ത് വേണമെങ്കിലും സാധിച്ചു തരാമെന്നാണ്. അപ്പൊ അവിടെ അമരത്വം എന്ന് പറഞ്ഞാൽ ദീർഘകാലം ജീവിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഹിരണ്യകശിപുവിന് മരണമുണ്ടെന്ന് ആ ഒരു ശ്ലോകത്തിൽ തന്നെ ബ്രഹ്മാവ് പറയുകയും ചെയ്തു. ഇവിടെ ഹിരണ്യകശിപുവിന് മനസ്സിലായി മരണമില്ലാത്ത ആ ഒരു വരം ലഭിക്കില്ല, അമരത്വം ലഭിക്കില്ല. അതുകൊണ്ട് എന്താണ് മറ്റുള്ള വഴികൾ തിരഞ്ഞെടുക്കുക. അതിനാണ് പറയുന്നത് ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരാളും എന്നെ വധിക്കരുത് എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബ്രഹ്മദേവനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിയാലും താൻ വധിക്കപ്പെടുകയിതെന്നാണ് അവന്റെ ആദ്യത്തെ ആവശ്യം. അതുപോലെ പറയുന്നത് ഏതെങ്കിലും മന്ദിരത്തിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ, അകത്തോ പുറത്തു വെച്ചോ കൊല്ലാൻ പാടില്ല. രാത്രിയിലോ പകലിലോ കൊല്ലാനും പാടില്ല. ഭൂമിയിലോ ആകാശത്തോ വെച്ചോ വധിക്കപ്പെടരുത്, മരിക്കരുത്. ഈ വരങ്ങളൊക്കെ നൽകാൻ പറയും. അതുപോലെ തന്നെ അങ്ങയാൽ സൃഷ്ടിക്കപ്പെടാത്ത ഏതെങ്കിലും ജീവിയാലും, നേരത്തെ പറഞ്ഞ അങ്ങ് സൃഷ്ടിച്ച ഒന്നിനാലും മരണമുണ്ടാകും. ഹിരണ്യകശിപുവിന് ഭയം, ബ്രഹ്മാവല്ലാതെ വേറെ ആരെങ്കിലും സൃഷ്ടിച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അവരാൽ വധിക്കപ്പെട്ടു പോകും. അല്ലെ? അതുകൊണ്ടാണ് പറയുന്നത് അങ്ങയാൽ സൃഷ്ടിക്കപ്പെടാത്ത ഏതെങ്കിലും ജീവിയാലോ ആയുധത്താലോ മനുഷ്യനാലോ മൃഗത്താലോ എന്റെ മരണം സംഭവിക്കില്ലെന്ന് അനുഗ്രഹിച്ചു. ഇത്രയും ശക്തിശാലിയായിട്ടുള്ള
ഹിരണ്യകശിപു എന്താ പറയുന്നത്? മൃഗത്തിനാലും അല്ലെ, ഒരു സാധാരണ മൃഗങ്ങളെയൊക്കെ നിഷ്പ്രയാസം കൊല്ലാൻ സാധിക്കുന്നതാണ് അല്ലെ. എന്നാൽ പ്രഭുപാദയുടെ ഭാവാർത്ഥം പറയുന്നു, മൃഗത്തിനെയും ഹിരണ്യകശിപു ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? തന്റെ സഹോദരനെ വധിച്ചത് ഒരു മൃഗത്തിന്റെ രൂപം കൊണ്ടുവന്നിട്ടുള്ള വരാഹമൂർത്തിയായിരുന്നു. അതുകൊണ്ട് മൃഗത്തിനെയും പേടിയാണ്. ഒരു വരാഹത്തിന്റെ രൂപത്തിൽ തന്റെ സഹോദരൻ ഹിരണ്യാക്ഷനെ വധിച്ച വിഷ്ണു ഭഗവാൻ ഒരു മൃഗത്തിന്റെ രൂപം എടുത്ത് തന്നെയും വധിക്കുമോ എന്ന് ഹിരണ്യാക്ഷന് ഭയമുണ്ടായിരുന്നു. ഇവിടെ മനുഷ്യനും വധിക്കരുത്, മൃഗവും വധിക്കാൻ എന്നെ ആരും വധിക്കരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മൃഗത്തെയും ഭയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇനി വീണ്ടും ഭഗവാൻ ഒരു മൃഗമായിട്ട് വന്നാലോ, വരാഹമൂർത്തിയായിട്ട് വന്നിട്ടുള്ള പോലെ ഇനി വേറെ ഏതെങ്കിലും രൂപത്തിൽ വന്നാലോ എന്ന് ഭയപ്പെടുന്നു അല്ലെ. പിന്നെ പലപ്പോഴും പറയുന്നു, ഭഗവാൻ ശത്രുക്കളെ നിഗ്രഹിക്കുവാൻ ഭഗവാൻ തന്നെ നേരിട്ട് പോകണമെന്നില്ല. ഭഗവാന്റെ ആയുധങ്ങൾ അല്ലെ, സുദർശന ചക്രം മതി ആൾക്കാരെ നിഗ്രഹിക്കുവാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് യാതൊരു ആയുധത്താലും എന്നെ വധിക്കപ്പെടരുത് എന്ന് പറഞ്ഞു. എന്നെ വധിക്കാൻ ഒരു ആയുധങ്ങൾ കൊണ്ടും സാധിക്കരുത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും രാജ്യത്തിൽ വെച്ചോ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളിൽ വെച്ചോ ഒന്നും മരിക്കരുത് എന്നുള്ള വരവും ചോദിക്കുന്നു. മൂന്ന് ആദിമമൂർത്തികളുടെ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും. ബ്രഹ്മാവ് തന്നെ കൊല്ലുകയില്ലെന്ന് ഹിരണ്യകശിപന് അറിയാം. എങ്കിലും വിഷ്ണു ഭഗവാനാലും മഹാദേവനാലും വധിക്കപ്പെടാതിരിക്കുവാനും അവൻ ആഗ്രഹിച്ചു. പരിണിത ഫലമായി അവൻ അത്തരമൊരു വരത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചു. അപ്രകാരം പ്രപഞ്ചത്തിലെ ഏതൊരു ജീവിയാലും തന്റെ മരണം സംഭവിക്കാത്ത വിധം സംരക്ഷിതനായി സ്വയം ചിന്തിച്ചു. തന്റെ ഗൃഹത്തിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ സ്വാഭാവികമായ മരണം സംഭവിക്കുവാനും അവൻ ജാഗ്രതയോടെ കരുതലെടുത്തു. അപ്പൊ എവിടെ വെച്ചിട്ടും മരണം സംഭവിക്കരുതെന്നവർ അല്ലെ. ആകാശത്ത് വെച്ചിട്ടോ ഭൂമിയിൽ വെച്ചിട്ടോ അകത്ത് വെച്ചോ പുറത്ത് വെച്ചോ വേറെ ഗ്രഹങ്ങളിൽ വെച്ചിട്ടോ വീടിന്റെ അകത്ത് വെച്ചോ പുറത്ത് വെച്ചോ എവിടെന്നും മരണം സംഭവിക്കുവാനുള്ള വരമാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. ഞാൻ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ജീവനുള്ളതോ ഇല്ലാത്തതോ ആയ ഒന്നിനാലും ഞാൻ വധിക്കപ്പെടുകയില്ലെന്ന് എനിക്ക് വരം തന്നാലും, കൂടാതെ ഏതെങ്കിലും ദേവനാലും അസുരനാലും അതോ ലോകത്തെ മഹാസർപ്പത്താലോ എനിക്ക് മരണം ഉണ്ടാവുകയില്ലെന്നും വരം നൽകണം. യുദ്ധഭൂമിയിൽ അങ്ങ് ആരാലും വധിക്കപ്പെടുകയില്ല, അതിനാൽ അങ്ങേക്ക് എതിരാളികൾ അതുപോലെ എനിക്കും എതിരാളികൾ ഉണ്ടാവുകയില്ലെന്ന് അനുഗ്രഹിക്കും. ബ്രഹ്മാവിനെ പോലെ തന്നെ ഒരാളും ശത്രുക്കളായിട്ടുണ്ടാവരുത് എന്ന് ഉള്ള വരവും ചോദിക്കുന്നു. എല്ലാ ജീവികൾക്കുമേലും ആരാധനാമൂർത്തികൾക്കുമേലും ആധിപത്യവും ആ പദവി നേടിയതിലുള്ള മഹത്വവും എനിക്ക് നൽകി. കൂടാതെ ദീർഘതപസ് കൊണ്ടും യോഗാനുഷ്ഠാനം കൊണ്ടും നേടാൻ കഴിയുന്ന നിഗൂഢ ശക്തികൾ ഒരു കാലത്ത് നശിപ്പിക്കു പോവുകയില്ല, അതിനാൽ അവയും എനിക്ക് തരുക. എന്താ പറയുന്നത്? മറ്റുള്ള നിഗൂഢ ശക്തികൾ, സിദ്ധികൾ ഇതൊക്കെ ചോദിക്കുന്നു. ബ്രഹ്മദേവൻ സുദീർഘമായ കഠിനവ്രതങ്ങൾ, തപസ്സുകൾ, നിഗൂഢ യോഗം, ധ്യാനം തുടങ്ങിയവയിലൂടെ അദ്ദേഹത്തിന്റെ പരമോന്നത പദവി നേടിയത് ഹിരണ്യകശിപു അതേ പദവി ഇച്ഛിച്ചു. നിഗൂഢ യോഗത്താലും തപശ്ശരികളാലും മറ്റു പ്രക്രിയകളാലും നേടുന്ന സാധാരണ ശക്തികൾ ചിലപ്പോൾ നശിച്ചു പോകും. എന്നാൽ ഭഗവാന്റെ കാര്യത്തിൽ ആർജിക്കുന്ന ശക്തികൾ ഒരിക്കലും നശിക്കുകയില്ല. അതിനാൽ ഒരിക്കലും നശിക്കുകയില്ലാത്ത വരമായിരുന്നു ഹിരണ്യകശിപുവിന് ആവശ്യം. ഇപ്പൊ ബ്രഹ്മാവ് ഇത്രയും ഉയർന്ന സ്ഥാനത്താണ് ബ്രഹ്മാവിന്റെ പദവി അല്ലെ. അപ്പോ ആ ഒരു പദവിക്കാണ് ഇപ്പോൾ ഹിരണ്യകശിപു ആഗ്രഹിക്കുന്നത്. അപ്പൊ എല്ലാവരും തന്നെ ബഹുമാനിക്കണം, എല്ലാ ജീവികളുടെ മേലും ആധിപത്യം പുലർത്തണം, ഇതൊക്കെയാണ് വരങ്ങൾ ചോദിക്കുന്നത് അല്ലെ. ഇപ്പോൾ ബ്രഹ്മാവ് ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കും. ആ വരങ്ങളൊക്കെ നേടിക്കഴിഞ്ഞിട്ട് അഹങ്കാരിയായിട്ട് എല്ലാവരെയും ദ്രോഹിക്കുന്ന ഹിരണ്യകശിപുവിന്റെ ആ ചെയ്തികൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അറിയാം അല്ലെ, ഇത്രയൊക്കെ വരങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ബ്രഹ്മാവ് നൽകിയിട്ടുള്ള വരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ നരസിംഹ മൂർത്തിയായിട്ട് വന്നിട്ട് ഹിരണ്യകശിപുവിനെ വധിക്കും. അടുത്ത അധ്യായം നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഗ്രന്ഥരാജ് സിംഗ് ഭാഗവതത്തിൽ ഗ്രന്ഥരാജ് അറിയിച്ചു.
അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താൻ വന്നില്ലെങ്കിൽ നമുക്ക് ക്ലാസ് പഞ്ചകൽപതരൂപശ കൃപാസിൽ ഉപയോഗിച്ച അതിദാനം ഭാവന വൈഷ്ണവേദിയോ ഗുരു വൈഷ്ണവ ഹരേ കൃഷ്ണ പ്രഭേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി.